ഞാനിപ്പോൾ രണ്ട് തലമുറകളുടെ നടുക്കാണ്. മലയാള പാട്ട് രംഗത്ത്, സംഗീത രംഗത്ത് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുകാരനാണ് അൻസാർ. എന്ത് തോന്നുന്നു? ഇപ്പോൾ പ്രോഗ്രാംസ് കുറവാണ്. ഒരു കാലഘട്ടത്തിൽ നല്ല നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ ആർട്ടിസ്റ്റുകൾ കുറവാണ്. മോനിപ്പോ ഒരു പാട്ടുകാരൻ കൂടിയാണ്. എങ്ങനെയാണ് ജ്യേഷ്ഠൻ, അനുജൻ? ഇതിൽ 7 ബ്രദേഴ്സ് 2 സിസ്റ്റേഴ്സുമാണ്. അപ്പോൾ വാപ്സിയുടെ ഒരു സംഗീതമാണ് നമുക്ക് പകർന്ന് കിട്ടിയേക്കുന്നത്. ഉമ്മ നല്ല സംഗീത ആസ്വാദകയായിരുന്നു. കുടുംബത്തിൻ്റെ നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. അതെ, 10ാം ക്ലാസ് നല്ല മാർക്കോട് കൂടി പാസ്സായ മകൻ അർഹം ഇപ്പോൾ ദുബായിലേക്ക് വന്നു. എന്താ പ്ലാൻ? 11th ഒരു കൊമേഴ്സ് എടുത്ത് പഠിക്കണമെന്ന്. അപ്പോൾ പാട്ടിനോടുള്ള കമ്പം? പാട്ടിനോട് നല്ലൊരു ഇഷ്ടമുണ്ട്. കാരണം ഫാമിലി പരമായി ഫുള്ള് മ്യൂസീഷ്യനാണല്ലോ. പാട്ട് പാടാനായിട്ട് ഞാൻ ഇങ്ങനെ പഠിക്കാൻ ഇരുന്നിട്ടില്ല. ബൈ നാച്ചുറായിട്ട് കിട്ടിയ ഒരു സംഭവമാണ്. എന്താവാനാണ് ഇനി പ്ലാൻ? ആർട്സും സ്പോർട്സ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഇൻട്രസ്റ്റ് ഉണ്ട് എനിക്ക്. ഇഷ്ടപ്പെട്ട ഗായകനാരാ? ഫാമിലിയിൽ നിന്ന് അല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഗായകൻ ഹനാൻ ഷാ എന്ന് പറഞ്ഞൊരു സിംഗർ. ഹനാൻ ഷാ വളരെ മെലോഡിയസ് ആയിട്ടുള്ളതാണ്. രണ്ടുപേര് പാടാമോ? ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൽ കല്ലാൽ നിന്നെ ഹിജാബില് തുന്നിയതാരേ, ഹിലാലിൻ്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലൻ്റെ കിനാവ് കിലോക്കിയ ഹാലേ, കനിയെ കനിയെ മുല്ലപ്പൂവിൻ ചിരിയെല്ലാലും തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ, മനമേ മനമേ ലൈലിനാഴം പോല നനക്കൊഴിയെ കണ്ടേ കണ്ടേ കൽവിൽ അറബന മുട്ടാകെ. ബ്യൂട്ടിഫുള്ളി സാങ്. എന്തായാലും അടിപൊളിയാവട്ടെ. ഓൾ ദി വെരി ബെസ്റ്റ്. ഈ രാജാ സാറിൻ്റെ ഒരു പാട്ടുണ്ട്, പഴയ നിങ്ങൾക്കൊക്കെ അറിയാം. കുളിരാടുന്നു മാനത്ത്, കിളിപ്പാടുന്നു താഴത്ത്, മഞ്ഞിൽ വിരിഞ്ഞു മന്ദാരവും നെഞ്ഞിൽ കെനിഞ്ഞു തേൻതുള്ളിയും, കിളിവാതിൽ തുറന്നൊരു പൊൻപക്ഷി പോൽ ഇനി എൻ ഗാനമേ പോരൂ. പാപ്പക്കും മകനും ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ. ഇനിയും മലയാളി സമൂഹത്തെ മുഴുവനും ഇങ്ങനെ ആനന്ദത്തിൽ ആറാടിക്കാൻ. ഇതൊരു സംഗീതം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ട്രസ്റ്റ് ബേസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ നമ്മളെന്നും സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഗീതം കേൾക്കുന്നത്. അങ്ങനെ ഇനിയും ഒരുപാട് ആളുകളെ, ജനങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓൾ ദ വെരി ബെസ്റ്റ്. മുനീർ അൽ വഫ വിത്ത് ലവ്.